പ്രിയമുള്ളവരെ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ മോശയെ ദൈവം എന്തിന് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതാണ്, അതിൻ്റെ കാരണങ്ങളൊക്കെയാണ് നാം മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ ആ ദൈവം മോശയെ വധിക്കുന്നില്ല, കൊല്ലുന്നില്ല. അതിനെന്താണ് കാരണം എന്നുള്ളത് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അതിന് മോശ പറയുന്ന അതിന് ഉള്ള കാരണങ്ങൾ ബൈബിളിൽ പറയുന്നത് ഇതാണ്. അറ്റ് എ ലോഡ്ജിങ് പ്ലേസ് ഓൺ ദ വേ ദ ലോർഡ് met Moses and was about to kill him. But Zipporah took a flint knife, cut off her son's foreskin, and touched Moses' feet with it. "Surely you are a bridegroom of blood to me," she said. So the Lord let him alone. At that time she said, "bridegroom of blood," referring to circumcision. ഇങ്ങനെയാണ് അത് ബൈബിൾ പറയുന്നതിൻ്റെ മലയാള പരിഭാഷയിൽ. എന്നാൽ വഴിയിൽ സത്രത്തിൽ വെച്ച് യഹോവ അവനെ എതിരിട്ട് കൊല്ലുവാൻ ഭാവിച്ചു. അപ്പോൾ സിപ്പോറ ഒരു കൽക്കത്തി എടുത്ത് തൻ്റെ മകൻ്റെ അഗ്രചർമ്മം ഛേദിച്ച് അവൻ്റെ കാൽക്കൽ ഇട്ടു. "നീ എനിക്ക് രക്തമണവാളൻ എന്ന് പറഞ്ഞു." ഇങ്ങനെ അവനെ വിട്ടൊഴിഞ്ഞു. ആ സമയത്താകുന്നു അവൾ പരിച്ഛേദന നിമിത്തം രക്തമണവാളൻ എന്ന് പറഞ്ഞത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ദൈവം മോശയെ വധിക്കാൻ ശ്രമിച്ചപ്പോൾ സിപ്പോറ, മോശയുടെ ഭാര്യ സിപ്പോറ എന്ത് ചെയ്തു? അവരുടെ മകൻ്റെ അഗ്രചർമ്മം, അതായത് ലിംഗത്തിൻ്റെ അഗ്രചർമ്മം, ഒരു കൽക്കത്തി എന്ന് പറഞ്ഞാൽ ഏറ്റവും മൂർച്ചയേറിയ നല്ല കല്ല്, ഷാർപ്നെസ് ആയ കല്ല് എടുത്ത് ഈ കുട്ടിയുടെ ലിംഗത്തിൻ്റെ അഗ്രചർമ്മം മുറിച്ച് അത് മോശയുടെ കാൽക്കൽ രക്തത്തോടു കൂടിയിട്ടു. അങ്ങനെയാണ് ദൈവം മോശയെ വിട്ടുപോയത്, കൊല്ലാതെ വിട്ടുപോയത് എന്നാണ് നമുക്ക് ബൈബിളിൽ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് പറയുന്നത് ഈ രക്തമണവാളൻ എന്ന് പറയാൻ കാരണം, സാധാരണയായി ആ കാലത്തെ യഹൂദന്മാർ പുരുഷന്മാരുടെ അഗ്രചർമ്മം നടത്തിയിരുന്നത് വിവാഹ സമയത്താണ്, വിവാഹത്തിന് മുൻപാണ് എന്ന് പറയപ്പെടുന്നു. അതായത് ജനനത്തെ തുടർന്നല്ല, പ്രത്യുത സന്താന ഉൽപാദനത്തിന് പുരുഷനുള്ള കഴിവിനെ വർദ്ധിപ്പിക്കുന്നതിനായി വിവാഹത്തോടനുബന്ധിച്ചുള്ള കർമ്മമായിട്ടാണ് പരിച്ഛേദന ആരംഭകാലത്ത് നടത്തിയിരുന്നത്. അപ്പോൾ ആരംഭകാലത്ത് യഹൂദന്മാർ പരിച്ഛേദന നടത്തിയിരുന്നത് എന്തിനു വേണ്ടിയാണ്? അവരുടെ വിവാഹത്തിന് മുമ്പുള്ള ഒരു കർമ്മമായിട്ടാണ് അത് നടത്തിയിരുന്നത്. പുരുഷൻ്റെ കഴിവിനെ വർദ്ധിപ്പിക്കുന്നതിനായിട്ടാണ് ഇങ്ങനെ ചെയ്തിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരിച്ഛേദന ആരംഭകാലത്ത് നടത്തിയിരുന്നത് അങ്ങനെയാണ്. മോശയുടെ വിവാഹത്തോടനുബന്ധിച്ചല്ലാതെ പ്രസ്തുത കർമ്മം നടത്തിയതിനാൽ യഹോവയുടെ കോപം ജ്വലിക്കുന്നതായി ഇവിടെ കാണുന്നു. അപ്പോൾ മോശയെ ദൈവം കൊല്ലാൻ ശ്രമിച്ചു. ആ സമയത്ത് മോശയെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചത് ഈ പരിച്ഛേദനയാണെന്ന് ബൈബിളിൽ കാണുന്നു. അതേസമയം ആ സമയത്ത് പരിച്ഛേദന ആ കുട്ടിയോട് നടത്താൻ പാടില്ല. കുട്ടിക്ക് പ്രായപൂർത്തിയായി വിവാഹം കഴിക്കാനാകുന്ന സമയത്താണ് ആ കുട്ടിയുടെ പരിച്ഛേദന നടത്തേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെ എന്ത് ചെയ്തു? ചെറിയ ആ കുട്ടിയുടെ പരിച്ഛേദന നടത്തിയതായിട്ട് ഇവിടെ കാണുന്നു. അങ്ങനെ ദൈവത്തിന് അത് കോപമായി തീർന്നു എന്നും പറയപ്പെടുന്നു. അപ്പോൾ പ്രസ്തുത കർമ്മം നടത്തിയതിനാൽ യഹോവയുടെ കോപം ജ്വലിക്കുന്നതായി ഇവിടെ കാണുന്നു. അപ്പോൾ എതിരിട്ട് കൊല്ലുവാൻ പെട്ടെന്നുള്ള മാരകമായ അത്യാഹിതത്തെ ഇത് സൂചിപ്പിക്കുന്നു.
അദ്ദേഹത്തെ രക്ഷിക്കുന്നതിനായി മോശയുടെ ഭാര്യ പരിച്ഛേദനാ കർമ്മം നടത്തുന്നു. ലഭിച്ചിരിക്കുന്ന പാഠത്തിൽ മകനെയാണ് പരിച്ഛേദന കൽപ്പിച്ചിരിക്കുന്നത്. അതായത് മോശയുടെ മകനെയാണ് ഇവിടെ പരിച്ഛേദന നടത്തിയിട്ടുള്ളത്. അതിനുശേഷം പരിച്ഛേദന ചർമ്മം മോശയുടെ കാൽക്കൽ തൊടുവിച്ച് അദ്ദേഹത്തിൻ്റെ വിവാഹ സമയത്തെ പരിച്ഛേദനയായി അംഗീകരിക്കണമെന്നുള്ള പ്രാർത്ഥനയോടെ സമർപ്പിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ മോശെ വിവാഹത്തിന് മുമ്പ് പരിച്ഛേദന ഏറ്റതായി ഇവിടെ പറയുന്നില്ല, പരിച്ഛേദന കഴിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതും മോശയ്ക്ക് ഒരു ദേഷ്യം, അല്ല ദൈവത്തിന് മോശമുള്ളൊരു ദേഷ്യമായി ഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ മോശയുടെ പരിച്ഛേദന വിവാഹത്തിന് മുമ്പ് നടക്കേണ്ടത് ഇരുന്നു എങ്കിലും അത് നടത്തിയിട്ടില്ലായിരുന്നു. അദ്ദേഹം വിവാഹം കഴിച്ചു, പരിച്ഛേദന ഇല്ലാതെയാണ് നടത്തിയത് നമുക്ക് കാണാം. അങ്ങനെ അതിനുശേഷം പരിച്ഛേദനാ ചർമ്മം മോശയുടെ കാൽക്കൽ തൊടുവിച്ച് അദ്ദേഹത്തിൻ്റെ വിവാഹ സമയത്ത് പരിച്ഛേദനയായി അംഗീകരിക്കണമെന്നുള്ള പ്രാർത്ഥനയോടാണ് ഇത് സമർപ്പിക്കുന്നത്. അപ്പോൾ സിപ്പോറ ഇത് മോശയുടെ കാൽക്കൽ ഈ കുട്ടിയുടെ ലിംഗാഗ്ര ചർമ്മം മുറിച്ച് രക്തത്തോടു കൂടി മോശയുടെ കാൽ കീഴിൽ അത് വെക്കുന്നു. വെച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ഇത് മോശയുടെ അഗ്രചർമ്മമായി പരിച്ഛേദനയായി കണക്കാക്കണം എന്ന്. അങ്ങനെയാണ് രക്തമണവാളൻ എന്നുള്ള പേര് ഇവിടെ വന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ പരിച്ഛേദന എന്നുള്ളത് ആ കാലങ്ങളിൽ നടത്തി വന്നിരുന്നത്, യഹൂദന്മാരുടെ കാലത്ത് നടത്തിയിരുന്നത് ഈ വിവാഹത്തിന് മുൻപാണ്. വിവാഹത്തിന് പ്രായമായ ഒരാളെയാണ് പരിച്ഛേദന ചെയ്തിരുന്നത്. എന്തിനു വേണ്ടി? അദ്ദേഹത്തിന് ഈ വിവാഹ കുടുംബജീവിതം നയിക്കുന്നതിന് വേണ്ട ആരോഗ്യകരമായ കാര്യത്തിന് വേണ്ടിയാണ് ഈ കർമ്മം നടത്തുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ അത് മോശയ്ക്ക് നടത്തിയിരുന്നതായി കാണുന്നില്ല. മോശയെ കുഞ്ഞുകാലത്ത് തന്നെ ഫറവോൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകപ്പെടുകയും അങ്ങനെ ഫറവോൻ്റെ കൊട്ടാരത്തിലാണ് ഈ കുട്ടി ജനിച്ചു വളർന്നത്. മിസ്രൈം ദേശം, ഈജിപ്തിലെ ഫറവോൻ്റെ കൊട്ടാരത്തിൽ, രാജാവിൻ്റെ കൊട്ടാരത്തിലാണ് മോശ ജനിച്ചത്. അതുകൊണ്ട് തന്നെ മോശയെ പരിച്ഛേദന ചെയ്തിട്ടില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അത് മോശ കല്യാണത്തിന് മുമ്പ് ചെയ്തേണ്ടിയിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് അതിന് കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് അഗ്രചർമ്മം പരിച്ഛേദന ചെയ്തതായി കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ ദേഷ്യം ദൈവത്തിന് ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കപ്പെടുന്നത്. അപ്പോൾ അതിൽ നിന്നും മോശയെ രക്ഷിക്കുന്നതിന് വേണ്ടി, അതാണ് മോശയെ കൊല്ലാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ഈ ശ്രമം എന്ന് മനസ്സിലാക്കിയിട്ടാണ് സിപ്പോറ എന്ത് ചെയ്ത്, മോശയ്ക്ക് പകരം മോശയുടെ സന്തതിയായ കുഞ്ഞിൻ്റെ ലിംഗാഗ്ര ചർമ്മം ഒരു മൂർച്ചയുള്ള കല്ലെടുത്ത് അതിനെ കട്ട് ചെയ്യുന്നു. അങ്ങനെ കട്ട് ചെയ്ത് രക്തത്തോടു കൂടി മോശയുടെ കാൽക്കൽ ഇടുന്നു. ഇത് എൻ്റെ ഭർത്താവിൻ്റെ അഗ്രചർമ്മ പരിച്ഛേദനയായി കണക്കാക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതാണ് കാരണം. അപ്പോൾ ഈ അഗ്രചർമ്മത്താൽ ഈ മോശെ രക്ഷിക്കപ്പെടുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് മോശയെ ഈ മരണത്തിൽ നിന്നും രക്ഷിച്ചത് എന്നാണ് ബൈബിളിൽ നമുക്ക് കാണുന്നത്. ഇനി അടുത്ത ദിവസം മോശയുടെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.